നമസ്കാരം സുഹൃത്തുക്കളെ. പ്രമേഹം നിയന്ത്രിക്കുന്നതിന് ഒരു ചെറിയ മരുന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇതിനാവശ്യമുള്ളത് ഒരു വെറ്റിലയും 2-3 കസ്തൂരി ഗുളികകളുമാണ്. നല്ലതുപോലെ കഴുകിയ ഒരു വെറ്റില അതിൻ്റെ തണ്ടെല്ലാം കളഞ്ഞിട്ട് ഇതേപോലെ ഒരു പാത്രത്തിൽ വെച്ചതിന് ശേഷം 2 തുള്ളി വെള്ളമൊഴിച്ച് അതിലേക്ക് കസ്തൂരി ഗുളിക ഒന്ന് കുതിരാൻ വെക്കണം. എന്നിട്ട് നിങ്ങൾക്ക് സൗകര്യം പോലെ ആഹാരത്തിന് ശേഷം അല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പോ എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. കഴിച്ച് അതിൻ്റെ നീരിറക്കിയിട്ട് ബാക്കി തുപ്പിക്കളയാം. ഇനി ആദ്യമായി വെറ്റില കഴിക്കുന്നവരാണെങ്കിൽ ചെറിയൊരു സ്മെല്ലുണ്ടാകും. അത് പോകാനായിട്ട് ഒരു ഏലക്കയോ ഗ്രാമ്പോ വെച്ച് കഴിക്കുന്നത് നന്നായിരിക്കും. 2-3 ഗുളികകൾ ദിവസവും ആഹാരത്തിന് ശേഷം വെറ്റിലയുടെ കൂടെ കഴിച്ച് നീരിറക്കുന്നത് ഏത് കഠിനമായ ആഹാരത്തെയും ദഹിപ്പിക്കുകയും പ്രമേഹ രോഗം നിയന്ത്രിക്കുകയും ചെയ്യും. മാത്രമല്ല, വായിലെ ദുർഗന്ധം അകറ്റാൻ ഇത് സഹായിക്കും. ജലദോഷം, കഫം, ചുമ, അലർജി, വയറിളക്കം, മലശോധനക്കുറവ്, വയറുവീർപ്പ് മുതലായ അനേകം രോഗങ്ങൾക്ക് ഈ വെറ്റില പ്രയോഗം നല്ലതാണ്. ഒരു വെറ്റില കനലിൽ വാട്ടിയെടുത്ത് ഈ കസ്തൂരി ഗുളികയുമായിട്ട് വെച്ച് ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. വെറും ചുമ ഉണ്ടെങ്കിൽ മാത്രം ഈ കസ്തൂരി ഗുളിക കഴിക്കാം. ഷുഗറും കൂടി ഉണ്ടെങ്കിൽ പ്രമേഹ രോഗികൾ ഡെയിലി ഒരു നേരം ഇത് ചവയ്ക്കുന്നത് പ്രമേഹം നിയന്ത്രിക്കാൻ ഉത്തമമാണ്. ഇതെല്ലാവരും ചെയ്യണം.